കടമുണ്ട്, മുഅ്മിനീങ്ങൾക്ക് കടമുണ്ട് എങ്കിൽ ആ കടത്തിൽ കുടുങ്ങിയ മനുഷ്യനെ സഹായിച്ചാൽ കിട്ടുന്ന നേട്ടം കുറച്ചൊന്നുമല്ല. കുടുങ്ങിയ ഒരാളെ സഹായിച്ചാൽ കിട്ടുന്ന നേട്ടം കുറച്ചൊന്നുമല്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ മദീനത്തെ പള്ളിയിൽ ഇഅ്തികാഫിന്റെ നിയ്യത്തുമായിരിക്കുമ്പോ ആ സമയത്ത് അവിടുന്ന് ഒരു പാവപ്പെട്ട മനുഷ്യൻ വന്നു പള്ളിയിലിരുന്നു. ആ മനുഷ്യന്റെ മുഖത്ത് നോക്കിയാൽ എന്തോ ഒരു വിഷമം. മഹാനവർ ചെന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങളുടെ മുഖത്ത് നല്ലൊരു വിഷമുണ്ടല്ല? ആ സാധു പറഞ്ഞു, നഅം, അതെ, കുറച്ച് കടം കൊടുക്കാനുണ്ട് ഒരാൾക്ക്, ഇന്നാണ് അതിന്റെ അവധി, എന്റെ കയ്യിലൊന്നുമില്ല, ഞാൻ ഇവിടത്തോട് വന്ന് പറയാ, ഞാൻ ഇവിടെ വന്ന് ഇരുന്നതാ, ആരോട് പറയും, എന്റെ കയ്യിലൊന്നുമില്ല, ഇന്ന് കുറച്ച് കാശ് കൊടുക്കാനുണ്ട്. മഹാനായ അബ്ദുല്ലാഹുൽ അബ്ബാസ് തങ്ങളോട് ആ മനുഷ്യനോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കാര്യത്തിലൊന്ന് ഒരു 2-3 ദിവസത്തെ അവധി നീട്ടിക്കിട്ടാൻ വേണ്ടി ഞാൻ ഒന്ന് പോയി സംസാരിക്കട്ടെ, 2 ദിവസം. ആ സാധു മനുഷ്യന്റെ കണ്ണിലൂടെ വെള്ളൊടുക്കിട്ട് പറഞ്ഞു, അങ്ങനെ സഹായം ചെയ്തു തന്നാൽ എന്തൊരു സന്തോഷമാണ്, എന്റെ സന്തോഷം എത്രയാണ്, ഞാൻ കല്ല് ചുമന്നിട്ടെങ്കിലും ഞാൻ ആ കടം വീട്ടു, പക്ഷെ ഇന്നില്ല, ഇന്ന് കയ്യിലൊന്നും കിട്ടിയില്ല. ഒരു ചെറിയ 2 ദിവസത്തെ അവധി. അവിടുന്ന് ബഹുമാനപ്പെട്ടവർ ചെരുപ്പ് ധരിച്ചങ്ങ് പുറത്തേക്ക് പോയി. ചെരുപ്പ് ധരിച്ചങ്ങ് പോയപ്പോ ഈ മനുഷ്യൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ടവരോട്, നിങ്ങൾ ഇഅ്തികാഫിരിക്കല്ലേ, അത് മറന്ന? ആ സമയത്ത് അവിടുന്ന് പറഞ്ഞു, യാ അഖീ, അല്ലയോ മനുഷ്യ, ആ കിടക്കുന്ന റസൂലുള്ളാഹ്, ചൊല്ലി യുവാക്കളെ, റസൂലുള്ളാഹ് നല്ലങ്ങ് ചൊല്ലിക്കൊള്ളി, അല്ലാഹു ആ മുഖം കാണാൻ ഭാഗ്യം നൽകുമാറാവട്ടെ. അവിടുത്തെ ബർക്കത്ത് കൊണ്ട് ഈ സദസ്സിലെ പാവങ്ങളുടെ കടങ്ങളെ അല്ലാഹു വീട്ടിക്കൊടുക്കട്ടെ, രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കുമാറാവട്ടെ. നോക്ക് നിങ്ങൾ, മാഷാ അല്ലാഹ്, ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുടുങ്ങിയ ഒരു മനുഷ്യന്റെ ഒരു വിഷമം തീർത്തു കൊടുക്കാൻ വേണ്ടി അങ്ങ് ഇറങ്ങിത്തിരിച്ചാൽ കാന ഖൈറൻ ലഹു മിൻ ഇഅ്തികാഫി 10 സിനീൻ, 10 കൊല്ലം ഈ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും പുണ്യമുള്ള അമലാണ്. ഞാനത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ കുടുങ്ങിയ ഒരു മനുഷ്യനെ സഹായിച്ചാൽ ലഭിക്കുന്ന നേട്ടം കുറച്ചൊന്നല്ല. അതേ സ്ഥാനത്ത് കടത്തോടുകൂടെ മരിച്ചാൽ ലഭിക്കുന്ന വിഷമങ്ങളോ അത് കഠോരമാണ്. അല്ലാഹു തആല കാക്കട്ടെ, അല്ലാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ.